അങ്ങനെ ഇംഗ്ലണ്ടിനെതിരെയുള്ള ഏകദിന പരമ്പരയും ഇന്ത്യ സ്വന്തമാക്കിയിരിക്കുന്നു. സീരീസ് ഡിസൈഡർ കൂടിയായിരുന്ന അവസാന ഏകദിനത്തിൽ 7 റൺസിനായിരുന്നു ഇന്ത്യൻ വിജയം. 3 മത്സരങ്ങളടങ്ങിയ ഏകദിന പരമ്പര ഇന്ത്യ 2-1 സ്വന്തമാക്കിയിരിക്കുന്നു. അതും ഒരു സീരീസ് ഡിസൈഡർ കൂടിയായ അവസാന മത്സരത്തിൽ. എന്തായിരുന്നോ ക്രിക്കറ്റ് പ്രേമികൾ പ്രതീക്ഷിച്ചത്, ആ ആവേശം നിറഞ്ഞിരുന്ന മത്സരം. ഇന്ത്യൻ ആരാധകരെ പോലും സ്പർശിച്ച സാം കറന്റെ ഒറ്റയാൾ പോരാട്ടം. 130 എന്ന കൂറ്റൻ വിജയ ലക്ഷ്യം പിന്തുടർന്നിറങ്ങിയ ഇംഗ്ലണ്ട് കഴിഞ്ഞ മത്സരത്തിൽ ഇന്ത്യ ഉയർത്തിയ 337 എന്ന വിജയ ലക്ഷ്യം അനായാസമായി മറികടന്നതിന്റെ ആത്മവിശ്വാസവുമായിരുന്നു ഇംഗ്ലണ്ട് ഈ ചേസിന് ഇറങ്ങിയത്. എന്നാൽ നിശ്ചിത ഇടവേളകളിൽ ഇംഗ്ലണ്ട് വിക്കറ്റുകൾ നഷ്ടപ്പെട്ടുകൊണ്ടേയിരുന്നു. പാർട്ണർഷിപ്പുകൾ കെട്ടിപ്പടുക്കാൻ ഇന്ത്യൻ ബോളർമാർ അനുവദിച്ചില്ല. ഒരു വേള 168-6 ഇംഗ്ലണ്ട് സ്കോർ. ഈ സിറ്റുവേഷനിലാണ് സാം കറൻ ക്രീസിലെത്തുന്നത്. അവസാനിച്ചു എന്ന് കരുതിയ ചേസിന് അപ്പോൾ മുതൽ പുതുജീവൻ ലഭിക്കുകയായിരുന്നു. 200 നിൽക്കെ അവസാന റെക്കഗ്നൈസ്ഡ് ബാറ്റ്സ്മാൻ കൂടിയായ മോയിൻ അലി വീഴുന്നു ആദിൽ റഷീദ് ക്രീസിൽ. ആദിൽ റഷീദിനെ കൂട്ടുപിടിച്ച് 57 റൺസ് കൂടി സാം കറൻ സ്കോർ ബോർഡിൽ ചേർക്കുന്നു. ആദിൽ റഷീദിന്റെ വിക്കറ്റ്, ആ ഒരൊറ്റ വിക്കറ്റ് വീഴ്ത്തിയാൽ മതി കറൻ സമ്മർദ്ദത്തിലാകും. നോൺ സ്ട്രൈക്കിൽ പിന്നെ എത്തുന്നത് ടെയിലെൻഡറായ മാർക്ക് വുഡ് ആണ്. ഒരറ്റത്ത് മാർക്ക് വുഡ് ആണെങ്കിൽ കറൻ കൂടുതൽ പന്ത് സ്ട്രൈക്ക് എടുത്ത് കളിക്കേണ്ടി വരും. ഇന്ത്യക്ക് വേണ്ടതും അതുതന്നെയായിരുന്നു. ഒടുവിൽ താക്കൂറിന്റെ വക ഇന്ത്യക്ക് അടുത്ത ബ്രേക്ക് ത്രൂ ആദിൽ റഷീദ് കോഹ്ലിയുടെ കൈകളിലേക്ക്. പിന്നെ അവിടെ കണ്ടത് ചെന്നൈയുടെ കുട്ടിത്തലയുടെ സാക്ഷാൽ ധോണി സ്റ്റൈൽ ചേസിംഗ് ആയിരുന്നു. മാർഗുഡ് സ്ട്രൈക്കിലെത്തുന്നത് സുരക്ഷിതമല്ലെന്ന് മനസ്സിലാക്കി കൂടുതൽ പന്തുകൾ അയാൾ സ്ട്രൈക്ക് ഏറ്റെടുത്തു. അവസരം ലഭിച്ചപ്പോഴെല്ലാം ബൗണ്ടറികൾ നേടി. ശരിക്കും പറഞ്ഞാൽ ഒറ്റയാൾ പോരാട്ടം. സിംഗിളുകൾ ഓടാതെ ഒരു ഓവർ മുഴുവൻ എടുത്ത് അവസാന പന്തിൽ മാത്രം റൺസ് ഓടി സ്ട്രൈക്ക് വീണ്ടെടുത്തുള്ള കളി. ധോണിയെ അനുസ്മരിപ്പിക്കുന്ന ഗെയിം റീഡിംഗ് സ്കിൽ. വെറും ഒരു 22 വയസ്സുകാരന്റെ പക്വതയായിരുന്നില്ല ഇന്ന് അയാൾ കളിക്കളത്തിൽ കാണിച്ചത്. ഹർദിക് പാണ്ഡ്യ എറിഞ്ഞ സെക്കൻഡ് ലാസ്റ്റ് ഓവറിൽ മാർഗുഡിനെ പുറത്താക്കാനുള്ള അവസരം ഷർദുൽ താക്കൂറും സാം കറിനെ പുറത്താക്കാനുള്ള അവസരം നടരാജനും വിട്ടുകളഞ്ഞു. അവസാന ഓവറിൽ ഇംഗ്ലണ്ടിന് ജയിക്കാൻ 14 റൺസ്. പ്രസിദ്ധ് കൃഷ്ണയ്ക്കോ ക്യാച്ച് വിട്ടുകളഞ്ഞതിന്റെ സമ്മർദ്ദത്തിൽ നിൽക്കുന്ന നടരാജനോ ആർക്ക് അവസാന ഓവർ നൽകും? ഒടുവിൽ നടരാജന് കോഹ്ലി പന്ത് നൽകുന്നു. രോഹിത് ഉൾപ്പെടെയുള്ളവർ നിർദ്ദേശങ്ങളുമായി നടരാജന്റെ അടുത്തേക്ക്. ഇന്ത്യക്ക് ആവശ്യം എന്താണോ, നട്ടു എന്തിനാണോ ബെസ്റ്റ് ആയത്, അയാൾക്ക് നീലക്കുപ്പായം സമ്മാനിച്ചത് എന്താണോ അയാളുടെ വജ്രായുധം, കൃത്യത നിറഞ്ഞ 6 ഫുൾ ലെങ്ത് യോർക്കറുകൾ, അതിനനുസരിച്ച് കോഹ്ലി സെറ്റ് ചെയ്ത ഫീൽഡ്. യോർക്കർ പിഴച്ചാൽ, തന്റെ സ്ലോട്ടിൽ പന്ത് ലഭിച്ചാൽ കറൻ പന്ത് ലോങ് ഓണിന് മുകളിലൂടെ പറത്തും എന്ന ഉറപ്പ്. പക്ഷേ കോഹ്ലിയുടെ വിശ്വാസം നടരാജൻ കാത്തു. ഇടയ്ക്ക് ഒരു പന്ത് ലോ ഫുൾ ടോസ് ആയെങ്കിലും അത് പിക്ക് ചെയ്യാൻ കറന് സാധിച്ചിരുന്നില്ല. ഇന്ത്യക്ക് 7 റൺസ് വിജയം. എടുത്തു പറയേണ്ടത് ബോളിംഗിലേക്ക് വരുമ്പോൾ ഇന്ത്യയുടെ വിജയശില്പി ഭുവനേശ്വർ കുമാർ തന്നെയാണ്. എല്ലാവരും റൺസ് വഴങ്ങിയ ഫ്ലാറ്റ് ട്രാക്കിൽ 10 ഓവറിൽ 42 റൺസ് മാത്രം വഴങ്ങി ഇംഗ്ലണ്ട് ഓപ്പണേഴ്സിന്റെ അടക്കം വീഴ്ത്തിയ എണ്ണം പറഞ്ഞ 3 വിക്കറ്റുകൾ. ഭൂവിക്ക് പിന്തുണ നൽകിയ ഷർദുൽ താക്കൂറിന്റെയും ഹർദിക് പാണ്ഡ്യയുടെയും സ്പെല്ലുകൾ. ഇന്ത്യ വിജയിച്ചെങ്കിലും സാങ്കറിന്റെ ഇന്നിംഗ്സിനെ പ്രശംസിക്കാതെ വയ്യ. ഇന്ത്യൻ ആരാധകരുടെ പോലും മനസ്സിൽ തട്ടിയ പ്രകടനം. മത്സരം തോറ്റിട്ടും പ്ലെയർ ഓഫ് ദി മാച്ച് പുരസ്കാരം സ്വന്തമാക്കണമെങ്കിൽ ഊഹിക്കാം ആ ഇന്നിംഗ്സിന്റെ റേഞ്ച്.